എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള ഐക്കിയയിലാണ് നിൽക്കുന്നത്. ഐക്കിയയിലെ കുറച്ച് ഷോപ്പിംഗ് വിശേഷങ്ങളും അതേപോലെ തന്നെ ഐക്കിയയിലുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്കിപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ? ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ഈ ഐക്കിയ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഐക്കിയയെ പറ്റി പറയാനാണെങ്കിൽ ഒരു സ്വീഡിഷ് കമ്പനിയാണ് ഐക്കിയ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റെഡി ടു അസംബിൾ ഫർണിച്ചേഴ്സാണ് ഇവിടെ കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിച്ച് ഉടനെ തന്നെ നമുക്ക് അസംബിൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ മോസ്റ്റ് സക്സസ്ഫുൾ ഫർണിച്ചർ കമ്പനി എന്നാണ് ഐക്കിയ അറിയപ്പെടുന്നത്. ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള, അതായത് ലക്ഷറി ടൈപ്പ് വരെയുള്ള എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ കഴിയും. ഒരു ക്ലാസിക് കോണ്ടംപററി ബെഡ്റൂമാണിത്. ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ, എല്ലാം ഇതിൽ സെറ്റിൽ ചെയ്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളത്, ലൈറ്റ്സ് എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളത്, എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഇൻഡിവിജ്വലി അതിൻ്റെ ബാർകോഡും ഡീറ്റെയിലും എല്ലാം കാണാൻ സാധിക്കും. അതിൻ്റെ പ്രൈസും നമുക്കറിയാൻ സാധിക്കും. ഒരു ബെഡ്റൂം എത്രയും മനോഹരമായി അറേഞ്ച് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പോലെ തന്നെയാണ് ഇവരിത് അറേഞ്ച് ചെയ്തോടെ വെച്ചിരിക്കുന്നത്. ബെഡ്റൂംസ് തന്നെ പല മോഡലിൽ പല ടൈപ്പിലുള്ളതും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ കുറച്ച് സെക്ഷൻ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ഫുള്ള് ഇങ്ങനത്തെ ബെഡ്റൂം ടൈപ്സിൻ്റെ മോഡൽസാണ് കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വേറെ സെക്ഷനിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ബെഡ്റൂമിൻ്റെ സെക്ഷൻ കഴിഞ്ഞ ഉടനെ നമുക്ക് കിച്ചണിൻ്റെ സെക്ഷനിലോട്ടാണ് നമ്മൾ എത്തുക. അവിടെ തന്നെ നമുക്ക് പല ടൈപ്പിലുള്ള കിച്ചൺ കാണാൻ സാധിക്കും. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു കിച്ചൺ എങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്നുള്ളതിൻ്റെ സകല വിധത്തിലുള്ള മോഡൽസും അവരുടെ പല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അതിൽ കുക്കിംഗ് റേഞ്ചസ് ഉണ്ടാവും, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ എന്തൊക്കെ നമുക്കൊരു കിച്ചണിൽ വേണമോ അതെല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും എല്ലാത്തിൻ്റെയും പ്രൈസ് ടാഗ്സ് ഉണ്ട്. ഏത് സാധനം എടുത്താലും നമുക്കതിനെല്ലാം പ്രൈസ് ടാഗ് ഉണ്ടാവും. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോഡൽ നമ്പർ നോട്ട് ചെയ്താൽ മാത്രം മതിയാവും. നമുക്ക് കളക്ട് ചെയ്യേണ്ട ഏരിയയിൽ നിന്ന് നമുക്ക് പ്രോഡക്റ്റ് കളക്ട് ചെയ്യാൻ സാധിക്കും. പുതുതായി വീടെടുക്കുന്നവർക്കോ അല്ലെങ്കിൽ താമസം മാറുന്നവർക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടാവും. പക്ഷേ ഓഫറിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ വില മാറി വന്നിരിക്കുന്നത്. ചില സമയത്ത് നല്ല വില ഉണ്ടാവും, ചില പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നു ഇത്രയും വില ഉണ്ടോ എന്നൊക്കെ തോന്നും. എഞ്ചിനീയറിംഗ് കൂടെ മോസ്റ്റ്ലി എല്ലാം ഇവർ യൂസ് ചെയ്തേക്കുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം തന്നെ അവർ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുള്ള അതിനനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റും ഇവിടെ.
കിച്ചൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലിവിങ് റൂമിൻ്റെ ഒരു സെക്ഷനാണ്. അവിടെയും മുന്നേ പറഞ്ഞ പോലെ തന്നെ പല ടൈപ്പിലുള്ള ലിവിങ് റൂംസിൻ്റെ മോഡൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒട്ടും പറയാതിരിക്കുക വയ്യ, വളരെ മനോഹരമായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു സോഫയുടെ വലിയ കളക്ഷൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള സോഫാസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പറയാനാണെങ്കിൽ ഓട്ടോമാൻ സ്റ്റൈൽ സോഫ, മോഡുലാർ സോഫാസ്, ഒരുപാട് ടൈപ്പ് സോഫാസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്തത് നമ്മൾ പോകുന്നത് ലാമ്പിൻ്റെ സെക്ഷനിലേക്കാണ്. ഒരുപാട് ടൈപ്പ് ലാമ്പ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉദാഹരണം പറയാൻ ബെഡ് സൈഡ് ടേബിൾ ലാമ്പുണ്ട്, ബ്രാസ് ടേബിൾ ലാമ്പ്, അങ്ങനെ പല ടൈപ്പ് ലാമ്പുണ്ട്. എനിക്കതിനകത്ത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഇതിപ്പോൾ കാണുന്നത്, ബാംബു ടൈപ്പ് ലാമ്പ്. ബാംബു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമാണ്, കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നുന്ന ടൈപ്പ് ഒരു ലാമ്പാണിത്. ഇതൊരു കിച്ചൻ്റെ മോഡലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. വളരെ മനോഹരമാണ്. ഇവിടെ എല്ലാം ലൈറ്റിങ് സെറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം വളരെ മനോഹരമാണ് കാണാൻ. നമ്മളൊരു വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കാനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ റൂം നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ള രീതിയിലെല്ലാം ഇവിടെ കറക്റ്റ് പാറ്റേൺ അനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻറ്റീരിയർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് അവർ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സകല പ്രോഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് അതിനകത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇതെല്ലാം ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. താഴെ ഇതിൻ്റെ ഒരു കളക്ട് ചെയ്യുന്ന സെക്ഷൻ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാർകോഡ് വെച്ചിട്ട് നമുക്കിതിൻ്റെ പ്രോഡക്റ്റ് കളക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു സെക്ഷനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ ആ സാധനങ്ങളുടെ എല്ലാം പ്രൈസ് ഡീറ്റെയിൽസും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സാധനങ്ങൾ വാങ്ങിക്കുന്നതിലുപരി കാണാൻ തന്നെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പ്രോഡക്ട്സിന് ഇവർ 25 ഇയേഴ്സ് വരെ വാറണ്ടി പറയുന്നുണ്ട്. എൻജിനീയറിംഗ് വുഡ് ആണെങ്കിൽ കൂടിയും ക്വാളിറ്റിയിലൊട്ടും വിട്ടുവീഴ്ചയില്ലാതെ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ധൈര്യമായിട്ട് 25 ഇയേഴ്സിൻ്റെ വാറണ്ടി ഈ പ്രോഡക്ട്സിന് പറയുന്നത്. ഐക്കിയയുടെ ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടത്. അടുത്തത് കുട്ടികളുടെ ഒരു ഏരിയ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണാം, ഇതിനകത്ത് എന്തൊക്കെ പ്രോഡക്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഫർണിച്ചറുകൾ, അതിൻ്റെ ഡയമെൻഷൻ, അതിൻ്റെ വില, എല്ലാ കാര്യങ്ങളും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
അവിടുന്ന് നമ്മൾ നേരെ അടുത്തത് കാണുന്നത് ബെഡ്സിൻ്റെ സെക്ഷനാണ്. ഒരുപാട് ബെഡ് കളക്ഷൻസ് ഇവിടെയുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ലക്ഷറി ബഡ്ജറ്റിനുള്ള ലക്ഷറി ടൈപ്പ് ബെഡ്സ് ഉണ്ട്, അതല്ല സാധാരണ രീതിയിലുള്ള ലോ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ബെഡ്സും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെയും അത്യാവശ്യം വേണ്ടുന്ന ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ലാമ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഈ ബെഡിൻ്റെ സെക്ഷനിൽ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതും ഒരു ബാംബു മെയ്ഡ് ലൈറ്റാണ്. ഈ ലൈറ്റ് കണ്ടില്ലേ, ഓപ്റ്റിക്കൽ ഫൈബർ ടൈപ്പാണ് ലൈറ്റ് ഈ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമാണ്, എല്ലാം വളരെ മനോഹരമായിട്ടുള്ള രീതി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്കൊരു പ്രത്യേകമായിട്ട് ഇവിടെ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ എടുത്തു പോകും, ആ രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം വളരെ മനോഹരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റിംഗ് എല്ലാം വളരെ മനോഹരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിങ്ങും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിവിടെ വന്ന് കാണുമ്പോഴേ കറക്റ്റ് അറിയത്തുള്ളൂ. നിങ്ങൾക്ക് എത്രമാത്രം അത് എക്സ്പ്രസ് ചെയ്ത് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും വളരെ മനോഹരമാണ്. അടുത്തത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ചിൽഡ്രൻസിൻ്റെ ബെഡ് സെക്ഷനാണ്. അതിലും പല രീതിയിലുള്ള പ്രിൻ്റഡ് ടൈപ്പ് മെറ്റീരിയൽസിലും ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്ന നല്ല നല്ല ബെഡ്സ് കാണാൻ സാധിക്കും. വളരെ ലോ കോസ്റ്റായിട്ടുള്ള രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണെല്ലാം. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബോയ്സിൻ്റെ ഒരു സെക്ഷൻ, ഗേൾസിൻ്റെ ഒരു സെക്ഷനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഗേൾസിൻ്റെ സെക്ഷനെല്ലാം പിങ്കിൻ്റെ കോമ്പിനേഷൻ കൊടുത്ത് വളരെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര നല്ല രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഈ കാണുന്നത് കുട്ടികളുടെ ആക്ടിവിറ്റി ആക്സസറീസ് കിട്ടുന്ന ഏരിയയാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലും അതുപോലെ തന്നെ അവരെ നല്ല എനർജറ്റിക് ആക്കുന്ന രീതിയിലുള്ള ഒരുപാട് ടൈപ്പ് ആക്ടിവിറ്റി തിങ്സ് നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും. അടുത്തത് പറയാതിരിക്കുക വയ്യ, ഐക്കിയയുടെ കഫറ്റീരിയ. ഞങ്ങളിവിടെ വരുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നേരത്തെ ഇവിടുത്തെ കഫറ്റീരിയ ക്ലോസ് ആയി. വളരെ നിരാശയോടെ തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് മടങ്ങേണ്ടി വന്നു. ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ സെക്ഷനാണിത്. പലതരത്തിലുള്ള ഇൻറ്റീരിയർ ഡെക്കറേഷൻസ് മെറ്റീരിയൽസ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സ് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് കണ്ടു തന്നെ നമുക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ മുകളിൽ നിന്ന് സാധനങ്ങളുടെ കോഡ് നോക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബാർകോഡ് പോലെ നമ്പർ പോലെ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഗോഡൗൺ പോലെ സ്ഥലമുണ്ട്, ഇവിടെയാണ് വരിക. ഈ കാണുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ ഓരോ നമ്മുടെ കോഡുകളുണ്ട്. ആ കോഡിനനുസരിച്ച് ഉണ്ടല്ലേ, ഈ കോഡുകൾക്കനുസരിച്ച് നമ്മൾ ആ റാക്കിൽ വന്ന് നമുക്ക് സാധനം എടുക്കാം. എന്നിട്ട് ഫൈനൽ ബില്ലിങ്ങിൻ്റെ ഏരിയയിൽ പോകാം നമ്മൾ ചെയ്യുന്നത്.
ഓരോ റാക്കിനും നമ്പർ വൈസായിട്ട് സെപ്പറേറ്റ് ചെയ്തേക്കാണ്. പല സെക്ഷനായിട്ട് ഇവർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് റാക്കായിട്ട് ഒരുപാടെടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്പർ വൈസും റാക്ക് വൈസോട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനുസരിച്ച് നമുക്ക് ഇവിടെ ഒന്ന് സാധനം എടുത്തിട്ട് പോകാം. അതുപോലെ തന്നെ ബില്ലിംഗ് കൗണ്ടറിൻ്റെ അടുത്തായിട്ട് ഒരുപാട് സാധനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലുള്ള സാധനങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും സാധനങ്ങൾ ഇൻ കേസ് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലാണ് ഇവിടെ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർത്തും വളരെ മനോഹരമായ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആവും നിങ്ങൾക്ക് IKEA എന്ന് ലഭിക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. കൂടുതൽ വീഡിയോസ് നമുക്ക് പുറകെ അപ്ലോഡ് ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ.